ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റുഫാറി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത് ഡേ മൈ ലൈഫ് ആട്ടോ. അപ്പോൾ ഞായറാഴ്ചൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ 5:45 ആയിട്ടുണ്ട് എഴുന്നേൽക്കുമ്പോൾ കേട്ടോ. എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ ഒന്ന് തുറന്നിടുകയാണ്. അപ്പോൾ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ മക്കളെ വിളിക്കാറ്. അപ്പോൾ മോനിത് എണീറ്റ് ഇവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ഓതുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ 6:45 ആയിക്കും കേട്ടോ കിച്ചണിലേക്ക് പോകുമ്പോൾ. പിന്നെ ഞാനിതാ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് തലേന്ന് രാത്രി തിളപ്പിച്ചിരുന്ന വെള്ളം കേട്ടോ, കറുകപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം. ഇത് ദഹനത്തിന് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കിടക്കുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് കുടിക്കും കേട്ടോ. അങ്ങനെ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കും. പിന്നെ ഞാനിത് മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ മാന്തളാണ് കേട്ടോ മീൻ. അപ്പോൾ നേരത്തെ തന്നെ കറിയൊക്കെ വെക്കാൻ വെച്ചിട്ട് ഞാനത് വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന വെള്ളപ്പാട്ടം. അപ്പോൾ നമ്മൾ സാധാ പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ വിട്ടിരുന്നു. ആ വെള്ളപ്പാട്ടം നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു തേങ്ങ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനൊരു തേങ്ങ മുഴുവനായിട്ട് ചിരകിയിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് മാന്തൾ കറി വെക്കാനും കൂടെയുള്ള തേങ്ങ ഞാൻ ചിരകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളപ്പത്തിനുള്ള മാവ് കൂട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ പൊടി ഒന്ന് നല്ല കലക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ എല്ലാം കലക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ആവശ്യത്തിന് ഇത് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കണം. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ആ റെസിപ്പിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ല അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ അരച്ചെടുക്കട്ടെ ആദ്യം. അപ്പോൾ മാവ് ഞാൻ ഇതുപോലെ അരച്ചെടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഈസ്റ്റും പഞ്ചസാരയും കൂടി ഞാൻ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നു. അപ്പോൾ 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പോൾ അത് കൂടെ ഒഴിച്ചെടുത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്നുകൂടി നമുക്ക് നല്ല മിക്സ് ചെയ്തിട്ട് ഇതൊരു അരമണിക്കൂറൊന്ന് നമുക്കിവിടെ മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് പൊന്തി വരാനായിട്ട്. അപ്പോൾ അതാ ഞാൻ ഇവിടെ അരമണിക്കൂർ മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈം കൊണ്ട് നമുക്കിനി മുറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ മുറ്റൊന്ന് അടിച്ച് വരാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ആദ്യം ഈ മാവിൻ്റെ ഇതൊക്കെ ഒന്ന് ഞാൻ തുടച്ചെടുത്തിട്ട് മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മുറ്റം അടിക്കണ മുന്നായിട്ട് ഞാൻ ചെടിയൊക്കെ ഒന്ന് നനക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ടുണ്ടായത് ചെടി നനച്ചിട്ട്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് ആദ്യം നനക്കാൻ വിചാരിച്ചു. അപ്പോൾ ഈ മുറ്റം അടിക്കണതിനൊന്നും ഇങ്ങനെ ഇന്ന സമയമൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ രാവിലെ അടിക്കും. പിന്നെ അല്ലെങ്കിൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാവട്ടെ ഞാൻ അടിക്കൽ. ചില ദിവസങ്ങൾ അടിക്കാറുമില്ല. അപ്പോൾ വല്ലാതെ കച്ചറൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ അടിക്കലുള്ളൂ കേട്ടോ.
അപ്പോൾ അത് മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞ് ഞാൻ കൈയും കാലൊക്കെ കഴുകി അകത്തേക്ക് കയറിയിട്ട് ഇനി ഞാൻ കറിയിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മാവ് കൂട്ടിച്ചിട്ട് അരമണിക്കൂറായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കറിയിലേക്കുള്ള തേങ്ങ അരച്ച് മീനൊക്കെ മുറിച്ചിട്ട് ഞാൻ കടി ഉണ്ടാക്കാൻ വിചാരിച്ചു. തേങ്ങ അരച്ചതിന് ശേഷം ഞാൻ പിന്നെ മീൻ മുറിക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി മീനിൻ്റെ തണുപ്പൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ ആദ്യം ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മീനൊക്കെ ഞാൻ അതുപോലെ മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് മീനിട്ട് ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പാണ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഈ ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ല വരതി കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മാന്തളാകുമ്പോൾ ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കല്ലുപ്പിട്ടിട്ട് നമ്മൾ ഇത് നല്ല വരതി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മീൻ മുറിക്കലും കഴുകലൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വെള്ളപ്പച്ചട്ടി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓരോ കയ്യിൽ മാവ് ഒഴിച്ചിട്ട് അപ്പം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ അപ്പത്തേക്കുള്ള കറിയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഉച്ചക്കേക്കുള്ള കറി ഉണ്ടാക്കുന്നത്. ഞാൻ അപ്പത്തേക്ക് തലേന്നത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അത് ഞാൻ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മീൻ കറി മാന്തളാണ് കറി വെക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ടെടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഞാൻ ആവശ്യത്തിന് ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ 2 ചെറിയ തക്കാളി, 3 പച്ചമുളക് ഇതുപോലെ കീറിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം പിഴിഞ്ഞിട്ട് ഇതുപോലെ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില കൂടി ഇട്ടെടുക്കാം. അതുകൂടി ഇട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് കൈകൊണ്ട് നല്ല നിരടി എടുക്കട്ടെ. തക്കാളി, പച്ചമുളകൊക്കെ കൈകൊണ്ട് ഇതുപോലെ നല്ല നിരടി എടുക്കണം. ഇനി അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ഞാൻ അതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇട്ടിട്ട് ഒന്നുകൂടി നമുക്ക് കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഒഴിച്ചെടുക്കുക. അപ്പോൾ കറിയൊക്കെ ഒന്ന് തിളക്കുമ്പോൾ നല്ലൊന്ന് വറ്റി വന്നോളും. അപ്പോൾ പാകത്തിന് ആയിക്കോളും. അപ്പോൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്ക് പൊരിക്കാനുള്ള മീനൊന്ന് മസാല പുരട്ടി വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഫിഷ് മസാല ഇല്ലേ, അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടെടുത്തിട്ട് ഇന്ന് നമുക്ക് മസാല പുരട്ടി വെക്കാം.
അപ്പോൾ ഇതൊക്കെ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്, കുറച്ച് നേരം ഇത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ കറി വെക്കുമ്പോൾ 2 രൂപത്തിലും വെക്കാറുണ്ട്. ആദ്യം മസാല ഒന്ന് വേവിച്ചതിന് ശേഷം തേങ്ങ കലക്കി വെച്ചിട്ട് അങ്ങനെയും വെക്കാറുണ്ട്, ഇങ്ങനെയും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മൂടി വെച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറി തിളച്ച് വരുമ്പോഴേക്ക് ഞാൻ ചട്ടി ഇറക്കി വെക്കാനുള്ള ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റവിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ ഞാൻ അരി കഴുകിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇതുപോലെ ഞാൻ 2-3 പ്രാവശ്യം നല്ല കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരി നമുക്ക് അതിലേക്ക് എടുക്കാം. അപ്പോൾ ഇത് നല്ല തിളപ്പിച്ച് പിന്നെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കുമായിരുന്നു കേട്ടോ. കറിയണ്ട നാടൻ എനിക്കുള്ളതാവും. ഞാൻ തിന്നില്ല കേട്ടോ. ആ സൈഡൊക്കെ അങ്ങനെ തിന്നുകാണ്ട് നാട് കറി വെക്കണം. ഞങ്ങളിതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ ടേബിളിൽ ഇരുന്ന് കഴിക്കാറുള്ളൂ കേട്ടോ. ഞങ്ങൾ അധികം അടുക്കളയിൽ താഴെ ഇരുന്നാണ് കഴിക്കൽ. അങ്ങനെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത് ചായടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകി സിങ്കും റാക്കൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് മല്ലിയും ഗോതമ്പൊക്കെ കഴുകാണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മെഷീനിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് മല്ലിയും ഗോതമ്പൊക്കെ കഴുകിയെടുക്കാം.
അപ്പോൾ അത് ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ അതിവിടെ മല്ലിയും ഗോതമ്പും കഴുകാം കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ടൊന്ന് വെയിലത്ത് കൊണ്ടുപോയിടാം, മേലെ ടെറസിൻ്റെ മേലെ കൊണ്ടുപോയിടാൻ വെച്ചിട്ടാണ്. അപ്പോൾ നല്ല വെയിൽ കാണുന്നുണ്ട്, അപ്പോൾ അത് ഞാൻ കഴുകിയിട്ട് കൊണ്ടുപോയിടാം. അപ്പോൾ മല്ലിയും ഗോതമ്പൊക്കെ ഉണക്കാനിടുന്ന പരിപാടിയും കഴിഞ്ഞ് നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ അതാ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഇവിടെ അലങ്കോലമാക്കി എടുക്കും. അപ്പോൾ ആദ്യം ബെഡ്ഷീറ്റും പുതപ്പൊക്കെ നമുക്ക് തട്ടിക്കൊട്ടി വിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഈ റൂമിലും ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഞാൻ തട്ടിക്കൊട്ടി വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എല്ലായിടത്തും തട്ടിക്കൊട്ടലും ഒതുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചു വാരണം. അപ്പോൾ അതെല്ലായിടത്തും അടിച്ചു വാരലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ തുടക്കാൻ പോവാണ്. അപ്പോൾ അത് തുടച്ച് ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ കുറച്ചുകൂടി പണിയുണ്ട്. മീൻ ഫ്രൈ ചെയ്യാനുണ്ട്, പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉപ്പേരിക്ക് വേണ്ടി എടുത്തിട്ടുള്ള ബീട്രൂട്ട് കേട്ടോ. ബീട്രൂട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ബീട്രൂട്ട് അതിലേക്ക് ഇട്ടെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചമ്മന്തി കൂടെ പൊടിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചമ്മന്തി ഒന്നും പൊടിച്ചിടുന്നില്ല. അപ്പോൾ ഉപ്പേരിയും കൂടെ ആയിട്ട് പിന്നെ ഞാൻ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടി കഴിഞ്ഞാൽ നമ്മൾ ക്ലീനിങ് പരിപാടി ഫുള്ള് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് ചൂലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസം മുന്നേ അവിടെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂലിന് വേണ്ടിയിട്ട് 4-5 പച്ചോല വെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ചുകൂടെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ ചൂലുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ട് കുളിക്കാൻ വിചാരിച്ചു.
നമ്മൾ ചൂലുണ്ടാക്കൽ പരിപാടിയും കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ ചോറുന്ന കേട്ടോ. ഞാനും മക്കളും കൂടിയാണ് ചോറ് തിന്നുന്നത്. ഇവിടെ താഴെ ഇരുന്നിട്ട് ഡൈനിങ് ഹാളിൽ താഴെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ചോറ് തിന്നുന്നത്. അപ്പോൾ മക്കളവിടെ ടി വി ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ടി വി കണ്ടിരുന്ന് ചോറുന്നുണ്ട് അവിടെ. അപ്പോൾ അത് ചോറുന്നലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ഒന്ന് കിടക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചുകൂടി എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അസർ നിസ്കാരത്തിന് ശേഷം ഞാൻ മേലക്കൊന്ന് കയറിയതാണ്. അവിടെ ഗോതമ്പും മല്ലിയൊക്കെ നമ്മൾ ഉണക്കാട്ടില്ലേന്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാച്ചിട്ട് കയറിയാണ്. അപ്പോൾ അവിടെ കുറച്ച് റോസൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മൾ ചെടിയൊക്കെ വെച്ച് കൊടുത്ത് വെയിൽ അധികം ഇല്ല. അപ്പോൾ റോസിനൊക്കെ നല്ല വെയിൽ വേണമല്ലോ. അപ്പോൾ ഞാൻ റോസും അടിനിയൊക്കെ മേലിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗി നല്ല റോസൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ മല്ലിയും ഗോതമ്പൊക്കെ ഞാൻ താഴേക്ക് വാരി കൊടുത്തിട്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരം 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ബൂസ്റ്റ് മതി പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ട് വേറെ കടിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ബൂസ്റ്റൊക്കെ ഒന്ന് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് വൈകുന്നേരത്തെ ചായയുടെയും കഴിഞ്ഞ് ഞങ്ങൾ സിറ്റൗട്ടിൽ ഇരിക്കാം കേട്ടോ. അപ്പോൾ രാത്രിയിലേക്കുള്ള വീഡിയോ ഒന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. രാത്രി നമ്മൾ ഉച്ചക്ക് കഴിച്ച ഫുഡൊക്കെ തന്നെ കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.